ഹലോ, എല്ലാവർക്കും റാണീസ് റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു കോവയ്ക്ക ചെമ്മീൻ തോരനാണ്. അതിന് വേണ്ട സാധനങ്ങൾ: 100 ഗ്രാം കൊഞ്ച് കഴുകി വൃത്തിയാക്കിയത്, കോവയ്ക്ക 100 ഗ്രാം ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ഒരു കഷ്ണം, കറിവേപ്പില. അരയ്ക്കാനുള്ള സാധനങ്ങൾ: 1 കപ്പ് തേങ്ങ, 2 കഷ്ണം ചുവന്നുള്ളി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ കുരുമുളക് പൊടി. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ മൺചട്ടിയാണ് എടുത്തേക്കുന്നത്. മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കൊഞ്ച് ഇട്ട് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 സ്പൂൺ ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അത് വേവിച്ചെടുക്കണം. നമുക്കത് വേവാൻ വേണ്ടി അടച്ചു വെക്കാം. നമുക്ക് അപ്പോഴത്തേക്കിന് അതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. ഇപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിന് അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പം കടുക് പൊട്ടിക്കണം. 1 സ്പൂൺ കടുകിട്ട് കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടി ഒരു 2 വറ്റൽമുളകും ഇടണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി ഇത് ഇട്ടൊന്ന് വഴറ്റണം. എന്നിട്ട് നമുക്ക് ആ കോവയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കണം. ഇതിലൂടെ കുറച്ച് ഉപ്പും ഇട്ട് ഒരു 1/4 സ്പൂൺ ഉപ്പും ഇട്ട് നമുക്കിത് വേവാൻ വേണ്ടി അടച്ചു വെക്കാം. 5 മിനിറ്റ് അടച്ചു വെക്കാം. ഇത് വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ചെമ്മീൻ അതിലേക്കിടാം. എന്നിട്ട് അരച്ച് വെച്ചേക്കുന്ന അരപ്പും കറിവേപ്പിലയും കൂടി ഇടാം. ഇതിൻ്റെ അരപ്പിൻ്റെ പച്ചമണം മാറാൻ വേണ്ടി ഒരു 2 മിനിറ്റ് അടച്ചു വെക്കാം. നമുക്കിനി ഇത് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കോവയ്ക്ക ചെമ്മീൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.